ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ദീച്ചൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഒക്കെ ഇരിക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോയിലാണ് സംസാരിക്കുന്നത്, ഇംപ്ലാന്റേഷൻ നടക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ സ്ത്രീകളെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ്. ഇത് ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രഗ്നൻസി ആകാനായിട്ടുള്ള സാധ്യത കൂട്ടാനായിട്ട് സാധിക്കും. ഇതിലെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടതും കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ടതുമാണ്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഇംപ്ലാന്റേഷൻ എന്ന് പറയുന്നൊരു പ്രോസസ്സ് ഉണ്ടാകുന്നത് നമുക്ക് ഓവുലേഷൻ കഴിഞ്ഞു, ഓവുലേഷൻ കഴിഞ്ഞതിന് ശേഷം എഗ്ഗ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തി, എഗ്ഗും സ്പേമും തമ്മിൽ ജോയിൻ ആയി, അവിടെ കൺസെപ്ഷൻ ഉണ്ടായി, സെൽ ഡിവിഷൻ നടന്ന് ആ ഒരു ഫലോപ്പിയൻ ട്യൂബിലൂടെ യാത്ര ചെയ്ത് നമ്മുടെ ആ ഒരു എംബ്രിയോ നമ്മുടെ യൂട്രസിൻ്റെ ലൈനിങ്ങിൽ വന്ന് അറ്റാച്ച് ആകുന്നതിനെയാണ് അവിടെ ഇംപ്ലാന്റേഷൻ എന്നൊരു ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഇംപ്ലാന്റേഷൻ നടക്കുന്ന ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് മെയിനായിട്ട് ഉണ്ടാകുന്നത് നമുക്ക് ഒരു ഓവുലേഷൻ നടന്ന് ഒരു 6 to 12 ഡേയ്സിലായിരിക്കും ഉണ്ടാകുന്നത്. ഹെൽത്തി ആയിട്ടുള്ളൊരു ഇംപ്ലാന്റേഷൻ എന്ന് പറയുന്നത് അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു സ്ട്രക്ചറൊക്കെ വെച്ചിട്ട് നമ്മുടെ സൈക്കിൾ ലെങ്ത്തൊക്കെ വെച്ച് നോക്കിയിട്ട് ഏകദേശം ഒരു 6-ാമത്തെ ദിവസത്തിനും 12-ാമത്തെ ദിവസത്തിനും അകത്ത് വേണം ഹെൽത്തി ആയിട്ടുള്ളൊരു ഇംപ്ലാന്റേഷൻ നമുക്ക് ഉണ്ടാകാനായിട്ട്. അപ്പോൾ 6-ാമത്തെ ദിവസവും 12-ാമത്തെ ദിവസവും നമ്മൾ പറയുമ്പോഴേക്കും ഏകദേശം ഒരു 28 ദിവസം ആർത്തവ ചക്രമുള്ള ഒരു സ്ത്രീക്ക് അവരുടെ മെൻസ്ട്രൽ സൈക്കിളിൽ 20-ാമത്തെ ദിവസം മുതൽ ഒരു 6 ദിവസം ഒരു ഇംപ്ലാന്റേഷൻ നടക്കാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ 30 ദിവസമാണ് മെൻസ്ട്രൽ സൈക്കിളുള്ള ഒരു സ്ത്രീക്ക് ഒരു 22-ാമത്തെ ദിവസം മുതൽ ഒരു 6 ദിവസം വരെ ഇതിന് സാധ്യതയുണ്ട്. പിന്നെ ഒരു 32 ഇപ്പോൾ മെൻസ്ട്രൽ സൈക്കിളിൻ്റെ ലെങ്ത് എങ്കിലൊരു 24 ദിവസം മുതൽ അങ്ങോട്ടുള്ള 6 ദിവസം വരെയുമാണ് ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ ഇംപ്ലാന്റേഷൻ നടക്കാനായിട്ട് സാധ്യതയുള്ള ദിവസങ്ങൾ. ഈ ഒരു ഇംപ്ലാന്റേഷൻ നടക്കാനായിട്ട് സാധ്യതയുള്ള സമയത്ത് ആ ഒരു ഇംപ്ലാന്റേഷൻ പ്രോസസ്സ് നാച്ചുറലായിട്ട് നമ്മുടെ ശരീരത്തിൽ നടക്കുമെങ്കിൽ കൂടി തന്നെയും ഫെർട്ടിലിറ്റി ഇഷ്യൂസ് ഉള്ളവർ, അതിനു വേണ്ടിയിട്ടുള്ള മെഡിസിൻ എടുക്കുന്നവർ, അതുപോലെ ഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ് കൂടുതൽ നാളുകളായിട്ട് ചെയ്യുന്നവർ ഒക്കെ കുറച്ച് ടിപ്സ് ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഇംപ്ലാന്റേഷനെ നമുക്ക് പുറത്തു നിന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു ഇംപ്ലാന്റേഷൻ നടക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ മാക്സിമം പുറത്തുനിന്ന് കഴിക്കുന്ന ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യുക. പുറത്തുനിന്ന് കഴിക്കുന്ന ഭക്ഷണങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവൺ നമ്മൾ കഴിക്കുന്ന ഒരു അല്ലെങ്കിൽ കുടിക്കുന്ന ഒരു സോഡ വരെ നമുക്കതിൽ പെടുത്താനായിട്ട് സാധിക്കും. നമ്മൾ പുറത്തുനിന്ന് ഇപ്പോൾ കുടിക്കുന്ന ഏതെങ്കിലും ഡ്രിങ്ക്സ് ആണെങ്കിൽ കൂടി തന്നെയും, അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു പുറത്തുനിന്ന് പോയിട്ട് ഒരു ഷവർമ കഴിക്കുന്നു, ഒരു അൽഫാം കഴിക്കുന്നു, ഒരു കുഴിമന്തി കഴിക്കുന്നു, ബിരിയാണി കഴിക്കുന്നു, അല്ലെങ്കിൽ പുറത്തുനിന്ന് ഏത് ഫുഡ് നമ്മൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും അത് ഹെൽത്തി ആയിക്കൊള്ളണമെന്നില്ല. ഹെൽത്തി ആയിക്കൊള്ളണമെന്നില്ല എന്ന് പറയുന്നത് അതിലൊരുപാട് ആർട്ടിഫിഷ്യലായിട്ടുള്ള ടേസ്റ്റ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് അവർ പ്രൊഡക്ട്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാകും. ഇതൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിന് ആ ഒരു സമയത്ത് ഒട്ടും നല്ലതല്ല. ഒരുപാട് ഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റുകളൊക്കെ എടുക്കുന്നവർക്ക് ഒട്ടും തന്നെ നല്ലതല്ല. അതുപോലെ തന്നെ ഗർഭിണികൾക്കും ഒക്കെ ഇത് കഴിക്കാനായിട്ട് പാടില്ല. പിന്നെ നമ്മളിപ്പോൾ ഷേക്ക്സ് കുടിക്കുന്നില്ലേ, ഈ ഷേക്ക്സൊക്കെ ഉണ്ടാക്കുന്നത് ഏകദേശം പച്ചപ്പാലിൽ നിന്നാണല്ലോ. ഇപ്പോൾ നമ്മളാണെങ്കിലും വീട്ടിൽ ഷേക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആളുകളും പച്ചപ്പാലം അങ്ങനെ തന്നെ വാങ്ങിച്ച് ഫ്രീസറിൽ വെച്ചിട്ടായിരിക്കും നമ്മൾ ഷേക്ക് ഉണ്ടാക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മളൊരു ജ്യൂസ് കടയിൽ പോയി കഴിഞ്ഞാൽ അവരും നമുക്ക് ഉണ്ടാക്കി തരുന്നത്. ഈ ഒരു പച്ചപ്പാലം നമ്മൾ കുടിക്കുന്നത് ഒട്ടും തന്നെ നല്ലതല്ല. പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾക്കും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സ്ത്രീകൾക്കും അതുപോലെ പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന സ്ത്രീകൾക്കും പച്ചപ്പാല് കുടിക്കുന്നത് നല്ലതല്ല. എപ്പോഴും തിളപ്പിച്ചിട്ടുള്ളതും അതുപോലെ വേവിച്ചിട്ടുള്ള മുട്ട ഇങ്ങനെ ഫുള്ളായിട്ട് കുക്ക്ഡ് ആയിട്ടുള്ളത് മാത്രമേ നമ്മൾ കഴിക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ജങ്ക് ഫുഡ് നമ്മൾ കഴിക്കുക, പുറത്തുനിന്ന് ഒരുപാട് ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ട് സ്ത്രീകൾക്ക് ഇംപ്ലാന്റേഷൻ ഫെയിലാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഏറ്റവും കൂടുതൽ നമുക്ക് ഇത്തരത്തിലുള്ള ഹോർമോണൽ ഇംബാലൻസസും പ്രശ്നങ്ങളും ഒക്കെ വരുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈലിലുണ്ടാകുന്ന ചേഞ്ചസ് മൂലമാണ്. നമ്മുടെ ലൈഫ് സ്റ്റൈലിലുണ്ടാകുന്ന ചേഞ്ചസ് എന്ന് പറയുന്നത് നമുക്ക് പുറത്തുനിന്ന് കൂടുതലായിട്ട് ഭക്ഷണങ്ങൾ കഴിക്കുക, എന്നാൽ അതിനനുസരിച്ചിട്ട് ശാരീരിക വണ്ണം നമുക്ക് കൂടി വരുമ്പോഴേക്കും നമ്മൾ അതിനനുസരിച്ചിട്ട് ഡയറ്റ് ചെയ്യാതിരിക്കുക, എക്സസൈസ് ചെയ്യാതിരിക്കുക, നമ്മുടെ ഉറക്കം കുറയുന്നത് മൂലം ഒക്കെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഈ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസിൽ നമുക്കൊരു മാറ്റം വരുത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇൻഫെർട്ടിലിറ്റി ഇഷ്യൂസ് ഉണ്ടാകുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇംപ്ലാന്റേഷൻ നടക്കുന്ന സമയത്ത് നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പ്രോസസ്സിൽ നിങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത് പാടെ അങ്ങോട്ട് ഉപേക്ഷിക്കുക. അറ്റ്ലീസ്റ്റ് ഒരു 6 ഡേയ്സ് എങ്കിലും ആ ഒരു ഇംപ്ലാന്റേഷൻ നടക്കുന്ന ആ ഒരു സമയത്തെങ്കിലും നിങ്ങൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചു കൊണ്ടുപോവുക. കഴിവതും ആ ഒരു ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ മാക്സിമം തന്നെ കുറയ്ക്കുക. ഇപ്പോൾ പുറത്തുനിന്ന് നമ്മളൊരു കൂൾ ഡ്രിങ്ക്സ് വാങ്ങിച്ച് കഴിച്ചു കഴിഞ്ഞാൽ, ഒരു 7-Up നമ്മൾ കുടിക്കുന്നു, അല്ലെങ്കിൽ സ്ലൈസ് നമ്മൾ കുടിക്കുന്നു, ഇതെല്ലാം കുടിക്കുമ്പോൾ അതിനായിട്ടുള്ള ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സ്വീറ്റ്നേഴ്സ് എല്ലാം നമുക്ക് ഒരുപാട് ഹാംഫുൾ ആയിട്ടുള്ളവയാണ് ആ ഒരു സമയത്ത്. നമ്മളത് മാക്സിമം അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ
റോ പപ്പായ കഴിക്കുന്നത്. റോ പപ്പായ കഴിക്കുക എന്ന് പറയുമ്പോഴേക്കും അതിലുള്ള എൻസൈം നമ്മുടെ യൂട്രസിലെ കോൺട്രാക്ഷൻസ് ഉണ്ടാക്കാനായിട്ട് കാരണമാകുന്നു. അതുകൊണ്ടാണ് പലരും ലേബർ ഇൻഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു 9 മന്ത്സ് ഒക്കെ ആയി നമുക്ക് ആ പെയിൻ ലേബർ പെയിൻ വരാൻ വേണ്ടിയിട്ട് പലരും റോ പപ്പായ പച്ച പപ്പായ കഴിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അന്ന് യൂട്രസ് എന്നൊരു കോൺട്രാക്ഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെലിവറി പെട്ടെന്ന് സുഗമമായിട്ട് നടക്കും. അതിന് വേണ്ടിയിട്ടാണ് പലരും ഈ പച്ച പപ്പായ കഴിക്കാനായിട്ട് പറയുന്നത്. അത് നമ്മൾ ഏർലി സ്റ്റേജിൽ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു പീസൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഒരിക്കലും യൂട്രസിൽ കോൺട്രാക്ഷൻ ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ നമ്മൾ കൂടുതലായിട്ടൊരു 3, 4, 5, 6 പീസൊക്കെ നമ്മൾ കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നുവെങ്കിൽ ചിലർക്കൊക്കെ പച്ച പപ്പായ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. എനിക്ക് പഴുത്ത പപ്പായ ഒട്ടും ഇഷ്ടമല്ല, പച്ച പപ്പായയാണ് എനിക്കിഷ്ടം. അപ്പോൾ അത് നമ്മൾ കൂടുതലായിട്ട് ആ ഒരു സമയത്ത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലെ ഒരു കോൺട്രാക്ഷൻ നമുക്ക് യൂട്രസിൽ ഉണ്ടാകുന്നതിനും നമ്മുടെ ആ ഒരു കോൺട്രാക്ഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സെർവിക്സ് ഒക്കെ ഒന്ന് അകന്ന് ഒരു ഗ്യാപ്പൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ പിരിയഡ്സ് ആകാനായിട്ടുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ യൂട്രസ് കോൺട്രാക്ഷൻ ഉണ്ടാക്കാൻ പാകത്തിലുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, പെയിൻ കില്ലർ കഴിക്കുന്നുണ്ടെങ്കിൽ പെയിൻ കില്ലർ കഴിക്കുന്നത് നമ്മൾ അവോയ്ഡ് ചെയ്യുക. പെയിൻ കില്ലർ നമ്മൾ എന്തിനും ആയിക്കോട്ടെ, ജസ്റ്റ് തലവേദനയ്ക്ക് നമ്മൾ പെയിൻ കില്ലർ കഴിക്കും, കാലുവേദനയ്ക്ക് ചിലപ്പോൾ പെയിൻ കില്ലർ എടുക്കുന്നവരുണ്ടാകും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾക്ക് നിങ്ങൾ പെയിൻ കില്ലർ കഴിക്കുന്നുണ്ടെങ്കിൽ, ഈ മൈഗ്രെയിനൊക്കെ ഉള്ളവർ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒന്നാണ് ഈ പെയിൻ കില്ലേഴ്സ്. ഈ പെയിൻ കില്ലർ നമ്മൾ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പെയിൻ കില്ലർ കഴിക്കുന്ന വഴി നമ്മുടെ ശരീരത്തിൽ പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്ന് പറഞ്ഞ ഹോർമോണിൻ്റെ റിലീസ് ഇത് സ്റ്റോപ്പ് ചെയ്യുന്നു. ഇംപ്ലാനേഷൻ നടക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് പ്രോസ്റ്റാഗ്ലാൻഡിൻ. ഇതിൻ്റെ പ്രൊഡക്ഷൻ ആ ഒരു നമ്മൾ ആ ഒരു ഡ്രഗ് കഴിച്ചു കഴിയുമ്പോൾ, ഒരു പെയിൻ കില്ലർ നോൺ സ്റ്റിറോയിഡ് ആയിട്ടുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ് നമ്മൾ കഴിച്ചു കഴിയുമ്പോഴേക്കും അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ശരീരത്തിലെ പ്രോസ്റ്റാഗ്ലാൻഡിൻ്റെ റിലീസ് അവിടെ കുറയുന്നു. അങ്ങനെ കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇംപ്ലാന്റേഷൻ ഫെയിൽ ആകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് പെയിൻ കില്ലർ കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ കഴിവതും പാരസെറ്റാമോൾ കഴിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും പല്ലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ പെയിൻ കില്ലർ എടുക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. അപ്പോൾ ആ ഒരു ഡോക്ടറോട് നിങ്ങൾ പറയുക, ഏതെങ്കിലും ഒരു ഡോക്ടേഴ്സ് നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ ബാക്ക് പെയിൻ ആയിട്ട് നമ്മൾ സിവിയർ ആയിട്ടുള്ള ഒരു ബാക്ക് പെയിൻ ആയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേദനയായിട്ടോ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഡോക്ടർ നമുക്ക് ചിലപ്പോൾ ഒരു പെയിൻ കില്ലർ എഴുതി തരും. ഒരു കുറച്ച് നേരത്തേക്ക് ഒരു റിലീഫ് എന്നുള്ള ഒരു രീതിക്കാണ് ഡോക്ടർ നമുക്ക് പെയിൻ കില്ലർ എഴുതി തരുന്നത്. ഈ ഒരു പെയിൻ കില്ലർ നമ്മൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നിങ്ങളൊരു ഡോക്ടറോട് പറയാം, ഞാൻ പ്രഗ്നൻസി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഈ മാസം ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെയിൻ കില്ലർ എഴുതുമ്പോഴേക്കും അവർ അതിൻ്റെ ഡോസ് ഒന്ന് കുറച്ചിട്ടോ അല്ലെങ്കിൽ വേറൊരു നമ്മുടെ ബോഡിക്ക് പറ്റുന്ന തരത്തിലുള്ള ഒരു പെയിൻ കില്ലർ നമുക്ക് എഴുതിത്തരും. അങ്ങനെയുള്ള മെഡിസിൻസ് മാത്രം നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ ആ ഒരു പ്രോസ്റ്റാഗ്ലാൻഡിൻ്റെ റിലീസ് ഇത് എഫക്റ്റ് ചെയ്യും. അടുത്തതെന്ന് പറയുന്നത് ഹോട്ട് വാട്ടർ ബാത്താണ്. ഹോട്ട് വാട്ടർ ബാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചൂടുവെള്ളത്തിൽ കുളിക്കുക. ചിലവർ ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് ഇഷ്ടമുള്ള ആളുകളായിരിക്കും. ചൂടുവെള്ളത്തിൽ നമ്മൾ കൂടുതലായിട്ട് കുളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ ഇംപ്ലാന്റേഷൻ ഫെയിൽ ആക്കാനായിട്ട് കാരണമാകുന്നു. കാരണം നമ്മുടെ ശരീരത്തിലെ ഒരു താപനിലയേക്കാളും കുറച്ചൊരു പടി ഒന്ന് ഉയർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചിലപ്പോൾ ആ ഒരു ടെമ്പറേച്ചർ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ നിലനിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ ഇംപ്ലാന്റേഷൻ ഫെയിൽ ആക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഹോട്ട് നമ്മൾ ആ ഒരു ടബിൽ കുളിക്കുന്നവരുണ്ടാകും, ബാത്ത് ടബ് ഉപയോഗിച്ചിട്ട് കുളിക്കുന്നവരുണ്ടാകും. അതുപോലെ ഇപ്പോൾ മേല് വേദനയും ബുദ്ധിമുട്ടും ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പലരും ചൂടുവെള്ളത്തിൽ കുളിക്കാറുണ്ട്. ചിലവരൊക്കെ എന്ന് പറയുന്നത് തിളച്ച ചൂടുവെള്ളത്തിൽ കുളിക്കുന്നവരുണ്ടാകും, ഒട്ടും തന്നെ അനപ്പിക്കാതെ അല്ലെങ്കിൽ മറ്റുള്ള വെള്ളമായിട്ട് തണുത്ത വെള്ളമായിട്ട് മിക്സ് ചെയ്യാതെ അതേ ചൂടുവെള്ളം തന്നെ മേത്തൊഴിച്ചാലേ വേദന മാറുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടാകും. അപ്പോൾ നമ്മൾ ഈ മേത്ത് ചൂടുവെള്ളം ഒഴിക്കുമ്പോഴേക്കും കുറച്ച് നേരം ആ ഒരു ചൂട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു കപ്പ് നമ്മൾ വെള്ളം കോരി മേത്തൊഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ചൂട് ഒരു 2 സെക്കൻഡ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകും. അങ്ങനെ നമ്മളൊരു ബക്കറ്റ് വെള്ളം മുഴുവൻ നമ്മുടെ ശരീരത്തിലോട്ട് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം ആ ഒരു താപനില നമ്മുടെ ശരീരത്തിൽ അങ്ങനെ തന്നെ ഉണ്ടാകും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു എക്സാമ്പിളായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത് ഈ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക് ഈ വേദ ഗുളി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഞാൻ എൻ്റെ 2 പ്രസവത്തിലും അത് ഫേസ് ചെയ്തതാണ്. അപ്പോൾ തിളച്ച വെള്ളം നമ്മുടെ മേത്തോട്ട് ഒഴിക്കുമ്പോഴേക്കും കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇങ്ങനെ പുക പോകുന്ന പോലെ ആയിരിക്കും. അങ്ങനെയൊക്കെ ചൂടുവെള്ളത്തിൽ കുളിക്കുന്നവരുണ്ടാകും. എപ്പോഴും നമ്മൾ കുളിക്കേണ്ടത് ഒരു ലൂക്ക് വാം ആയിട്ടുള്ള വാട്ടറിലായിരിക്കണം. ലൂക്ക് വാം എന്ന് പറയുമ്പോഴേക്കും നേരെ ഒരു ചൂടുള്ള വെള്ളം, ചൂടാണോ എന്നാൽ ചൂടല്ല, തണുപ്പാണോ എന്ന് പറഞ്ഞാൽ തണുപ്പല്ല, അങ്ങനെയുള്ളൊരു വെള്ളത്തിൽ വേണം നമ്മളെപ്പോഴും കുളിക്കാനായിട്ട്. കൂടുതലായിട്ട് നമ്മൾ ചൂടുവെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ താപനില അത് ഉയർത്തിക്കൊണ്ട് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചിലവരിലൊക്കെ യൂട്രസിൽ കോൺട്രാക്ഷൻസ് ഉണ്ടാകാനായിട്ട് സാധ്യതയും ഉണ്ട് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൽ ഇപ്പോൾ ബാത്ത് ടബിൽ കുറേ നേരമൊക്കെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും യൂട്രസിലെ കോൺട്രാക്ഷൻസ് ഉണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇത് പഠനങ്ങൾ സൂചിപ്പിക്കുന്നതാണ് കേട്ടോ.
അടുത്തതായി ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കുനിഞ്ഞു നിറന്ന് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതുപോലെ ആ ഒരു സമയത്ത് ഫിസിക്കൽ കോണ്ടാക്റ്റിൽ ഏർപ്പെടുന്നത്, ഇക്കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതെല്ലാം ചെയ്യുന്നത് നിങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കുറച്ച് നാളുകൾക്കെങ്കിലും ഒരു ഫിസിക്കൽ കോണ്ടാക്ട് ചെയ്യുക എന്ന് പറയുന്നത് ആദ്യത്തെ 3 മാസമൊക്കെ ഡോക്ടേഴ്സ് കംപ്ലീറ്റ് ആയിട്ട് വേണ്ട എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അത് എന്ന് ചെയ്യരുതെന്ന് പറയുന്നത് നമ്മുടെ യൂട്രസിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ കോൺട്രാക്ഷൻസ് ഒക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറയുന്നത്. ഇപ്പോൾ അത് ആ ഒരു സിറ്റുവേഷൻ അറിയാതെ അത് ചെയ്യുന്നവരുമുണ്ട്, ചെയ്ത് പോയവർക്കൊന്നും ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ പോകുന്നുമുണ്ട്. പക്ഷേ ചില സ്ത്രീകളുടെ എന്ന് പറയുന്നത് ആ ഒരു അവരുടെ ശരീരഘടന അത്രത്തോളം അങ്ങോട്ട് പൊരുത്തപ്പെടാൻ പറ്റുന്നതായിരിക്കില്ല. അപ്പോൾ നമ്മൾ മൈന്യൂട്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നത് നമ്മുടെ ആ ഒരു പ്രഗ്നൻസി സക്സസ്ഫുൾ ആയിട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മളെ ഒരുപാട് സഹായിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത് നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക. നല്ല ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് പുറത്തത്തെ ഭക്ഷണങ്ങൾ നമ്മൾ മാക്സിമം അങ്ങോട്ട് ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഴിക്കുന്നത് വീട്ടിൽ നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്ന ഭക്ഷണങ്ങളായിരിക്കും. നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ നമ്മൾ കൂടുതലായിട്ട് ഓട്സ് ഉൾപ്പെടുത്തുക, അതുപോലെ മില്ലറ്റ്സ് ഉൾപ്പെടുത്തുക. ഇതെല്ലാം നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. അതെല്ലാം കഴിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ മാതള നാരങ്ങ ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് നല്ലതായിരിക്കും. ഈ മാതള നാരങ്ങ എന്നൊക്കെ പറയുമ്പോൾ പലരും പറയുന്നുണ്ട് പിരിയഡ്സ് ആകാനായിട്ട് ഇത് കാരണമാവുള്ളൂ, പക്ഷേ അങ്ങനെയല്ല കേട്ടോ. ഇതിലൊരുപാട് നമ്മുടെ ബ്ലഡ് ശരീരത്തിലോട്ടുള്ള ലെവൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്. ബ്ലഡിൻ്റെ ലെവൽ ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നല്ല രക്തം നമ്മുടെ യൂട്രസിലോട്ടും ഓവറീസിലോട്ടും ഒക്കെ എത്തുന്നതിന് ഇത് നിങ്ങളെ സഹായിക്കും. അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. അതുപോലെ ഇപ്പോൾ സീഡ് സൈക്ലിംഗ് ചെയ്യുന്നവർക്ക് പംപ്കിൻ സീഡും അതുപോലെ സൺഫ്ലവർ സീഡും ഒക്കെ കഴിക്കുക, അതൊന്നും പ്രശ്നമില്ല. പിന്നെ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക, പിസ്ത കഴിക്കുക, ബദാം കഴിക്കുക, കാഷ്യു കഴിക്കുക. ഇതെല്ലാം ഒരുപാടൊന്നും എടുത്ത് കഴിക്കേണ്ട കേട്ടോ. കാഷ്യു കഴിക്കാൻ കൂടുതൽ ഇഷ്ടമാണെന്ന് വിചാരിച്ചിട്ട് കാഷ്യു ഒരു 5-10 കാഷ്യു ഒന്നും നമ്മൾ കഴിക്കേണ്ട. 4 എണ്ണം വീതം, ഇപ്പോൾ പിസ്ത 4, ബദാം 4, കാഷ്യൂ 4, അങ്ങനെ എടുത്തെടുത്ത് നമ്മൾ ഒരു ജസ്റ്റ് ഒരു സ്നാക്കായിട്ട് നമ്മൾ കഴിച്ചാൽ മതി. അത് കഴിക്കാൻ കൂടുതൽ ഇഷ്ടമുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൂടുതലായിട്ടൊന്നും ഒന്നും കഴിക്കേണ്ട. പിന്നെ അതുപോലെ തന്നെ ഫ്രൂട്ട്സ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഫ്രൂട്ട്സ് എല്ലാം നമ്മൾ കഴിക്കുമ്പോഴേക്കും നമ്മുടെ ശരീരത്തിൽ ഒരുപാട് വിറ്റമിൻസ് ഒക്കെ ചെല്ലും. ഈ വിറ്റമിൻസ് ഒക്കെ ചെല്ലുന്നത് നമ്മുടെ ഇംപ്ലാന്റേഷൻ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് സഹായിക്കും. അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക, നിങ്ങളുടെ ശരീരം ശ്രദ്ധിക്കുക, ആരോഗ്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇംപ്ലാന്റേഷൻ സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.